പി ദിവ്യ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ. എ ഡി എമ്മിന്റെ മരണകാരണം പി പി ദിവ്യ നടത്തിയ വ്യക്തിഹത്യ മൂലമാണ്. സ്റ്റാഫ് കൌൺസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കേണ്ട കാര്യമില്ല. ജില്ലാ കളക്ടറോട് രാവിലെ എ ഡി എമ്മിനെതിരെ ദിവ്യ പരാതി പറഞ്ഞു. അഴിമതി ആരോപണം ഉന്നയിക്കരുതെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. ദിവ്യക്ക് ഉത്തരവാദിത്തമുള്ളവരോട് പരാതി പറയാമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അതേസമയം യാത്രയപ്പ് ചടങ്ങിലേക്ക് അനൌദ്യോഗികമായി ക്ഷണിച്ചത് കളക്ടറാണെന്നും സംസാരിക്കാൻ ക്ഷണിച്ചത് ഡെപ്യൂട്ടി കളക്ടറാണെന്നും ദിവ്യ കോടതിയെ അറിയിച്ചു. പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ 2:30 ശേഷം വാദം തുടരും. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി മിഥുൻ പിള്ളച്ചിരുന്നു. മിഥുൻ, ഈ ദിവ്യയുടെ ജാമ്യാപേക്ഷയിൽ വാദപ്രതിവാദങ്ങളായിരുന്നു. പ്രോസിക്യൂഷന്റെ വാദമാണ് ഏറ്റവും അവസാനമായി നടന്നത് മനസ്സിലാക്കുന്നു. ദിവ്യയുടെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ എന്തെല്ലാം വാദങ്ങളാണ് ഉന്നയിച്ചത്? ഒപ്പം തന്നെ ദിവ്യയുടെ അഡ്വക്കേറ്റ് ലക്ഷ്മി, മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ പി പി ദിവ്യക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രോസിക്യൂഷൻ ഉയർത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയുടെ ഓരോ ഇടപെടലും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രോസിക്യൂഷന്റെ വാദമുണ്ടായിരുന്നത്. എ ഡി എമ്മിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ദിവ്യയുടെ ഈ ഒരു യാത്രയപ്പ് ചടങ്ങിലെ പ്രസംഗമുണ്ടായത്. പ്രാദേശിക മാധ്യമത്തെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ശേഷം അത് ചോദിച്ചു വാങ്ങി പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ദൃശ്യങ്ങൾ വാങ്ങിയത്. 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ വ്യക്തമാകുന്ന ചടങ്ങിൽ പറഞ്ഞത് ഭീഷണിയാണ് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ആവർത്തിച്ചത്. ഈ പ്രോസിക്യൂഷന്റെ വാദം നടക്കുന്നതിനിടെ പ്രതിഭാഗം വക്കീൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സമയത്ത് 1.5 മണിക്കൂർ സംസാരിച്ചില്ലേ, ഇനി അർത്ഥം കേൾക്കുമെന്ന് കോടതി പ്രതിഭാഗം വക്കീലിന് മറുപടി നൽകി. ഇതിനിടെ സ്റ്റാഫ് കൗൺസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. ജില്ലാ കളക്ടറോട് രാവിലെ എ ഡി എമ്മിനെതിരെ ദിവ്യ പരാതി പറഞ്ഞു. അതേസമയം അഴിമതി ആരോപണം ഉന്നയിക്കരുതെന്ന് കളക്ടർ ദിവ്യയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. യാത്രയപ്പോ അതിനുള്ള സ്ഥലമല്ലെന്നാണ് കളക്ടർ ദിവ്യയോട് പറഞ്ഞത്. എന്നാൽ ഇത് കേൾക്കാതെയാണ് ദിവ്യ ഈ ഒരു ചടങ്ങിലേക്ക് കടന്നു വരികയും ഇത്തരത്തിൽ പരസ്യമായി എ ഡി എമ്മിനെ അപമാനിക്കുകയും ചെയ്തത്. പി പി ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കുമെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. എ ഡി എമ്മിന്റെ മരണകാരണം പി പി ദിവ്യ നടത്തിയ വ്യക്തിഹത്യയാണെന്ന് പ്രോസിക്യൂഷൻ ആവർത്തിക്കുന്നു. മാത്രമല്ല ചെയ്തത് 10 വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ദിവ്യ അന്വേഷണവുമായി ഒരു തരത്തിലും സഹകരിക്കുന്നില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കിയുണ്ടായി. മാത്രമല്ല കളക്ടർ പറഞ്ഞ നിലപാട് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവർത്തിച്ചു. ദിവ്യയെ ക്ഷണിച്ചിട്ടില്ലെന്ന് കളക്ടർ തന്നെ പറഞ്ഞ കാര്യം പ്രോസിക്യൂഷൻ കോടതിയിൽ പറയുകയുണ്ടായി. മാത്രമല്ല ദിവ്യക്ക് ഉത്തരവാദിത്തമുള്ള പി പി ദിവ്യയുടെ ജാമ്യഹർജിയിൽ വാദം കേൾക്കൽ 2:30 ശേഷം തുടരും. കൃത്യമായ വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടന്നു. പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷയെ വളരെ ശക്തിയായി എതിർത്തു എന്നുള്ളതാണ് കാരണം. ദിവ്യ ആ ചടങ്ങിനെ എ ഡി എമ്മിന്റെ യാത്രയപ്പ് ചടങ്ങിനെത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെ ആയിരുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ അവിടെ വാദിച്ചത്. മാത്രമല്ല പി പി ദിവ്യ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എ ഡി എമ്മിന്റെ മരണകാരണം പി പി ദിവ്യയെ നടത്തിയ വ്യക്തിഹത്യയാണ്. സ്റ്റാഫ് കൌൺസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ജില്ലാ കളക്ടറോട് രാവിലെ എ ഡി എമ്മിനെതിരെ ദിവ്യ പരാതി പറഞ്ഞിരുന്നു. അഴിമതി ആരോപണം ഉന്നയിക്കരുതെന്ന് ആ സമയം കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. ദിവ്യക്ക് ഉത്തരവാദിത്തമുള്ളവർക്ക് പരാതി നൽകാമായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അപ്പോൾ തന്നെ യാത്രയപ്പ് ചടങ്ങിലേക്ക് അനൌദ്യോഗികമായി ക്ഷണിച്ചത് കളക്ടറാണെന്നും സംസാരിക്കാൻ ക്ഷണിച്ചത് ഡെപ്യൂട്ടി കളക്ടറാണെന്നുമാണ് ദിവ്യ കോടതിയെ അറിയിച്ചത്. പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ 2:30 ശേഷം വാദം തുടരും. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കളക്ടർ തന്നെ ക്ഷണിച്ചിട്ടാണ് ആ യാത്രയപ്പ് ചടങ്ങിന് എത്തിയതെന്ന് സദുദ്ദേശമായിരുന്നു വിമർശനത്തിന് പിന്നിൽ എന്നുമായിരുന്നു ദിവ്യയുടെ മുൻകൂർ ജാമ്യഹർജിയിലെ വാദമായിട്ടുണ്ടായിരുന്നത്. മാത്രം തെളിവുകൾ നിർത്തിയായിരിക്കും പ്രോസിക്യൂഷൻ പ്രതിഭാഗത്തെ എതിർക്കുക എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കൃത്യമായി പറഞ്ഞത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ദിവ്യ ആ യാത്രയപ്പ് ചടങ്ങിലേക്ക് എത്തിയത് എന്നുള്ളതായിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിലെ തീരുമാനത്തിനനുസരിച്ച് നീങ്ങാനാണ് പോലീസിന്റെ തീരുമാനമെന്നിരിക്കെ കോടതിയുടെ നിലപാട് ഇതിൽ വളരെയധികം നിർണായകമാണ്. ഈ മുൻകൂർ ജാമ്യഹർജിയിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്നറിയില്ല. വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. 2:30 ശേഷം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം തുടരും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റാഫ് കൗൺസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ദിവ്യ അവിടെ എത്തിച്ചേർന്നത്. മാത്രമല്ല പ്രാദേശിക മാധ്യമങ്ങളെ അറിയിച്ചിട്ടാണ് എത്തിയത് എന്നുള്ളത് കൃത്യമായ ആസൂത്രണത്തോടെ ആയിരുന്നു എന്നുള്ളത് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചത്. മിഥുൻ പിള്ള തുടരുന്നുണ്ട്. മിഥുൻ, പറഞ്ഞോളൂ.
ലക്ഷ്മിയെ ദിവ്യയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കാരണം ഈ ദിവ്യക്കെതിരെ ചുമത്തിയ ആത്മഹത്യാ പ്രേരണാ കുറ്റം നിലനിൽക്കുമെന്ന് തന്നെ അവർ ആവർത്തിക്കുന്നു. മാത്രമല്ല എ ഡി എമ്മിന്റെ മരണ കാരണം പി പി ദിവ്യ നടത്തിയ വ്യക്തിഹത്യ കാരണമാണെന്ന് പ്രോസിക്യൂഷൻ ആവർത്തിക്കുന്നുണ്ട്. ചെയ്തത് 10 വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ അന്വേഷണത്തോട് ഒരു വിധത്തിലും പി പി ദിവ്യ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാകുന്നത്. എന്നാൽ തുടർ നടപടികൾ 2.5 ശേഷം വീണ്ടും വാദം തുടരുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ നവീൻ ബാബുവിന്റെ വീട്ടുകാരുടെ പക്ഷവും കോടതി കേൾക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യ ഹർജി ഒരു അന്തിമ വിധി കോടതി പുറപ്പെടുവിക്കുക. ലക്ഷ്മി, മിഥുൻ, ഈ പി പി ദിവ്യയുടെ അർത്ഥമേലുള്ള കാര്യങ്ങളൊക്കെ കോടതിയുടെ തീരുമാനം അനുസരിച്ച് മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് തീരുമാനം എടുക്കുമെന്നനുസരിച്ച് നീങ്ങാനാണല്ലോ പോലീസിന്റെ തീരുമാനം. പക്ഷേ പി പി ദിവ്യക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം കനക്കുകയാണ്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഇന്നുണ്ടായി. ഈ അവരൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റിയതും കണ്ണിൽ ചോരയില്ലാതെയായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് അത് പരസ്യമായിട്ടല്ലെങ്കിൽ പോലും ഉദ്യോഗസ്ഥലത്ത് നിന്നുണ്ടാകുന്നു അല്ലെങ്കിൽ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടാകുന്നു എന്ന് സംശയം ഉയരുന്നത്. തീർച്ചയായും, കാരണം നമുക്കറിയാം ഈ എ ഡി എമ്മിന്റെ മരണം നടന്നത് 9-ാമത്തെ ദിവസമാണ്. ഈ ദിവസമായിട്ടും പി പി ദിവ്യക്കെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇതിനെതിരെയാണ് വലിയ പ്രതിഷേധവുമായി മഹിളാ മോർച്ച പ്രവർത്തകർ കണ്ണൂർ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ചിന് നേരെയായിരുന്നു പോലീസിന്റെ ഒരു അതിക്രമം ഉണ്ടായത്. മാർച്ച് എസ് പി ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് പ്രവർത്തകർ ഏറെ നേരം ആ പ്രദേശത്ത് നിന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് റോഡ് ഉപരോധിക്കാൻ എത്തിയ സമയത്തായിരുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ ഒരു നടപടി ഉണ്ടായത്. വനിതകളാണെന്ന പരിഗണന പോലും നൽകാതെ ക്രൂരമായി ഈ പ്രവർത്തകരെ കൈകാര്യം ചെയ്തൊരു രീതിയായിരുന്നു. ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിൽ പ്രവർത്തകരെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം അവിടെ ഉടലെടുക്കുകയും ചെയ്തു. തുടർന്ന് ഏറെ നേരം ഒരു സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. പ്രതിഷേധം തുടരുമെന്ന് കാണിച്ച് അടുത്ത ദിവസങ്ങളിലും വലിയ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകർ അവിടെ നിന്ന് മടങ്ങിപ്പോയത്. ലക്ഷ്മി, യെസ്, മിഥുൻ, നമുക്കറിയാം ഈ സാങ്കേതിക വശങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് പോലീസ് ഈ നടപടിയൊക്കെ വൈകിപ്പിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യ ഹർജി നിലനിൽക്കെ പക്ഷേ ചോദ്യം ചെയ്യലിന് തടസ്സമില്ലെന്ന നിയമത്തിന്റെ ഒരു വശമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും പി പി ദിവ്യ എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ പോലും പോലീസ് അങ്ങനെ ഒരു നീക്കം പോലും നടത്തുന്നില്ല എന്നൊരു ആക്ഷേപവും ആരോപണവും ശക്തമാകുമ്പോഴാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഓരോ നടപടികളും വൈകുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുള്ളത്. 5 ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മളെ ബി ജെ പിയുടെയും അതുപോലെ തന്നെ യുവമോർച്ചയുടെയും മഹിളാ മോർച്ച പ്രവർത്തകരുടെയും ഒക്കെ തന്നെ പ്രതിഷേധങ്ങൾ കണ്ടതാണ്. പി പി ദിവ്യയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നൊരു ചോദ്യം തന്നെയാണ് ഏവരും ചോദിക്കുന്നത്. കാരണം ഈ കേസെടുത്തു, ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി കേസെടുത്തു, അതിനുശേഷം നടപടികൾ ഇങ്ങനെ വൈകിക്കൊണ്ടേ ഇരിക്കുകയാണ്. പി പി ദിവ്യക്ക് മുൻകൂർ ജാമ്യം കിട്ടാനായി മനഃപൂർവ്വം അവസരമൊരുക്കുകയാണ് ഈ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നൊരു വിമർശനമാണ് ഇവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശക്തമായ അന്വേഷണം വേണം, മാത്രമല്ല ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നൊരു ആവശ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം കേരള പോലീസ് കീഴിൽ ആണ് ഈ അന്വേഷണം നടക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമാണ് പി പി ദിവ്യ. അതുകൊണ്ട് ഒരു സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്നൊരു വിശ്വാസം പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചില്ല. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുന്നത്. ലക്ഷ്മി, യെസ്, മിഥുൻ, ഈ പ്രസംഗം സദുദ്ദേശത്തോടെ വീണ്ടും ഈ ജാമ്യഹർജിയിലെ കാര്യങ്ങളൊപ്പം തന്നെ പ്രതിവാദങ്ങളെ അതിലേക്കൊക്കെ വരുമ്പോൾ ഈ ജാമ്യഹർജിയിൽ പറഞ്ഞിരുന്നതും പ്രത്യേകിച്ച് കോടതിയെ ബോധിപ്പിച്ചതും പ്രസംഗം സദുദ്ദേശത്തോടെ ആയിരുന്നു എന്നുള്ളത് തന്നെയാണല്ലോ. ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്നു എന്ന പരാതി നേരത്തെ തന്നെ നവീൻ ബാബുവിനെതിരെയുണ്ട്. മാത്രമല്ല ഈ പ്രശാന്തൻ പറഞ്ഞു ഗംഗാധരൻ എന്നയാളും പരാതി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ദിവ്യ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോടതിയെ ബോധിപ്പിച്ചത് ഈ പരാതി പറഞ്ഞതില് നിജസ്ഥിതി തനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും കോടതിയിൽ ആ ഒരു വാദം തന്നെയാണ് പി പി ദിവ്യയുടെ അഭിഭാഷകൻ ഉയർത്തിയത്. കാരണം തന്നോട് പരാതി പറഞ്ഞ ആളുകൾ ആ പരാതി സത്യമാണോ എന്ന് തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആരോപണങ്ങൾ ഓരോന്നായി പി പി ദിവ്യയ്ക്ക് വേണ്ടിയുള്ള ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറയുകയുണ്ടായത്. അതായത് തനിക്ക് സത്യമാണെന്ന് ഉത്തമ ബോധ്യമില്ലാത്ത ഒരു വിഷയത്തിന്റെ പുറത്താണ് പി പി ദിവ്യ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ എ ഡി എമ്മിനെ പരസ്യമായി അപമാനിക്കുന്നതിലേക്ക് പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിനെതിരെ കൂടിയാണ് ഈ വിമർശനങ്ങൾ ശക്തമായി തന്നെ ഉയരുന്നത്.
ഇപ്പോൾ കോടതിയിൽ വാദം രണ്ടരയോടുകൂടി പുനരാരംഭിക്കും. രണ്ടരയ്ക്ക് ശേഷം ഈ പ്രോസിക്യൂഷന്റെ വാദം തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രോസിക്യൂഷൻ ഇപ്പോഴും ശക്തമായി തന്നെ പറയുന്നത് ദിപ്തിദീവിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ്. മാത്രമല്ല ഇവർ അന്വേഷണത്തോട് യാതൊരു രീതിയിലും സഹകരിക്കുന്നില്ല എന്നും പ്രോസിക്യൂഷൻ എടുത്തു പറയുകയുണ്ടായി. ലക്ഷ്മി, പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം 2:30 ശേഷം തുടരും. വരും മണിക്കൂറുകളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും. മിഥുനാണ് ഇതുവരെയുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.